श्रीराम राम राम श्रीरामचन्द्र जय। श्रीराम राम राम श्रीरामभद्र जय। നമസ്കാരം. ഇത് കർക്കടക മാസം. അറിയാലോ, കർക്കടക മാസത്തിന് രാമായണ മാസം എന്നുകൂടി ഒരു പേരുണ്ട്. എന്തുകൊണ്ട് കർക്കടകം രാമായണ മാസമാക്കി? കാരണമുണ്ട്. ആധ്യാത്മിക ചിന്തകൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട സമയമാണ്. പെരുമഴയായിരുന്നു പണ്ടൊക്കെ. ഇപ്പോൾ കാലം മാറിയിച്ചാലും അനുഷ്ഠാനങ്ങൾക്ക് മാറ്റം വേണ്ട. അതായത് നമ്മൾ ഔഷധ സേവയൊക്കെ ആയിട്ട് കഴിയുന്ന കാലമാണ് കർക്കടകം. വളരെ ശുദ്ധം, ശരീരവും മനസ്സും ഒരുപോലെ ശുദ്ധം. ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, ഭഗവത്ഗീതയിലും ഭാഗവതത്തിലും പറഞ്ഞിട്ടുണ്ട്, നാമജപത്തിനാണ് എന്തെങ്കിലും ഫലമുള്ളൂ ഈ കലികാലത്ത് എന്ന്. ഈ കർക്കടക മാസത്തിൽ, ഈ രാമായണ മാസത്തിൽ നമ്മൾ പതിവ് പോലെ 1-ാം തീയതി രാമായണ വായന തുടരുകയാണ്. രാമായണ വായന വാസ്തവത്തിൽ ഒരു ഓർമ്മ പുതുക്കലാണ്. എന്തോർമ്മ പുതുക്കൽ? മനുഷ്യൻ എപ്പോഴാണോ അധർമ്മത്തിലേക്ക് കൂപ്പുകുത്തുന്നത്, ആ സമയത്ത് നമ്മെ നല്ല വഴിയിലേക്ക് നയിക്കാൻ, നേർവഴിയിലേക്ക് നയിക്കാൻ ഭഗവാൻ തന്നെ നമ്മോട് പറഞ്ഞതാണ് ഇതൊക്കെ ആധ്യാത്മിക ചിന്തകൾ. അതല്ലാതെ തന്നെ സമീപിക്കാൻ, തൻ്റെ അനുഗ്രഹം നേടാൻ മറ്റൊരു വഴിയുമില്ല തന്നെ. വളരുന്ന പുതിയ തലമുറയ്ക്ക് ഒരു പ്രചോദനമാവട്ടെ ഇത്. നമുക്ക് രാമായണ വായന ആരംഭിക്കാം. എല്ലാവരും മനസ്സും ശരീരവും ഏകാഗ്രമാക്കി ശുദ്ധമാക്കി ഈ മാസം മുഴുവനും എങ്കിലും ശ്രദ്ധയോടെ ഇരിക്കാൻ ശ്രദ്ധിക്കുക. ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീരാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ. ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ. ശ്രീരാമ രമാപദേ. ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണേ, ശ്രീരാമചരിതം നീ ചൊല്ലിടുമടിയാതെ. ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്തുതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. കാരണനായ ഗണനായകൻ ബ്രഹ്മാത്മകൻ കാരുണ്യമൂർത്തി ശിവശക്തി സംഭവൻ ദേവൻ വാരണമുഖൻ മമ പ്രാരബ്ധ വിഘ്നങ്ങളെ വാരണം ചെയ്തിടുവാൻ ആവോളം വന്ദിക്കുന്നേൻ. വാണിടുക നാരദമെന്നുടെ നാവു തന്മേൽ. വാണി മാതാവേ വർണ്ണവിഗ്രഹേ വേദാത്മികേ. നാണമെന്നിയേ മുദാ നാവിന്മേൽ നടനം ചെയ്യേണാങ്കാനനെ യഥാ കാനനെ ദിഗംബരൻ. വാരിജോത്ഭവമുഖ വാരിജാവാസേ ബാലേ. വാരിധി തന്നിൽ തിരമാലകൾ എന്ന പോലെ ഭാരതീ പദാവലി തോന്നേണം കാലേ കാലേ. പാരാതി സലക്ഷണം മേന്മേൽ മംഗലശീലേ. ശ്രീ പാർവതി ശ്രീ പരമേശ്വരനോട് ശ്രീരാമ തത്വം എന്താണെന്ന് അന്വേഷിക്കുകയാണ്. രാമദേവനെക്കുറിച്ചുള്ള ചരിത്രം ഒന്ന് പറഞ്ഞു കൊടുക്കാൻ ഭർത്താവിനോട് പാർവതി അപേക്ഷിക്കുന്നു.
കൈലാസാചലെ സൂര്യകോടിശോഭിതേ വിമലാലയേ രത്നപീഠേ സംവിഷ്ടം ധ്യാനനിഷ്ഠം ബാലലോചനം മുനിസിദ്ധദേവാദിസേവ്യം നീലലോഹിതം നിജഭർത്താരം വിശ്വേശ്വരം വന്ദിച്ചു വാമോത്സംഗേ വാഴുന്ന ഭഗവതി സുന്ദരി ഹൈമവതി ചോദിച്ചു ഭക്തിയോടെ സർവാത്മാവായ നാഥ പരമേശ്വര പോറ്റി സർവലോകാവാസ സർവേശ്വര മഹേശ്വര ശർവ ശങ്കര ശരണാഗത ജനപ്രിയ സർവദേവേശ ജഗന്നായക കാരുണ്യാബ്ധേ അത്യന്തം രഹസ്യമാം വസ്തുവെന്നിരിക്കലും എത്രയും മഹാനുഭാവന്മാരായുള്ള ജനം ഭക്തിവിശ്വാസ ശുശ്രൂഷാദികൾ കാണുന്തോറും ഭക്തന്മാർക്കുപദേശം ചെയ്തിടുമെന്നു കേൾപ്പു. ആകയാൽ ഞാനുണ്ടൊന്നു നിന്തിരുപടി തന്നോട് ആകാംക്ഷാപരവശചേതസാ ചോദിക്കുന്നു. കാരുണ്യമെന്നെക്കുറിച്ചുണ്ടെങ്കിൽ എനിക്കിപ്പോൾ ശ്രീരാമദേവതത്വമുപദേശിച്ചിടണം. ഈശ്വരി കാർത്യായനി പാർവതി ഭഗവതി ശാശ്വതനായ പരമേശ്വരനോട് ഈ വണ്ണം ചോദ്യം ചെയ്തതു കേട്ട് തെളിഞ്ഞു ദേവൻ ജഗദാദ്യനീശ്വരൻ മന്ദഹാസം പൂണ്ടരുൾ ചെയ്തു. ശ്രീരാമൻ പരമാത്മാ പരമാനന്ദമൂർത്തി പുരുഷൻ പ്രകൃതിതൻ കാരണനേകൻ പരൻ പുരുഷോത്തമൻ ദേവൻ അനന്തനാദിനാഥൻ ഗുരുകാരുണ്യമൂർത്തി പരമൻ പരബ്രഹ്മം ജഗദുത്ഭവസ്ഥിതി പ്രളയകർത്താവായ ഭഗവാൻ വിരിഞ്ച നാരായണ ശിവാത്മകൻ അദ്വയൻ ആദ്യനജൻ അവ്യേനാത്മാരാമൻ തത്വാത്മാ സച്ചിന്മയൻ സകളാത്മകനീശൻ മാനുഷനെന്നു കൽപ്പിച്ചിടുവോരജ്ഞാനികൾ മാനസം മായാതമസംവൃതമാകമൂലം സീതാരാഘവമരുൾ സൂനു സംവാദം മോക്ഷസാധനം ചൊൽവൻ നാഥേ കേട്ടാലും തെളിഞ്ഞു നീ. എങ്കിലോ മുന്നം ജഗന്നായകൻ രാമദേവൻ പങ്കജവിലോചനൻ പരമാനന്ദമൂർത്തി ദേവകണ്ഠകനായ പങ്ക്തികണ്ഠനെ കൊന്ന് ദേവിയുമനുജനും വാനരപ്പടയുമായി സത്വരം അയോധ്യബുക്കഭിഷേകവും ചെയ്തു. സത്രാമാത്രാത്മാ സകലേശൻ അവ്യയൻ നാഥൻ മിത്രപുത്രാദികളാം മിത്രവർഗത്താലും അത്യുത്തമന്മാരാം സഹോദരവീരന്മാരാലും കീകസാത്മജാസുതനാം വിഭീഷണനാലും ലോകേശാത്മജരായ വസിഷ്ഠാദികളാലും സേവ്യനായി സൂര്യകോടി തുല്യ തേജസ ജഗൽ ശ്രാവ്യമാം ചരിതവും കേട്ടാനന്ദിച്ചു. നിർമ്മലമണില സത്കാഞ്ചന സിംഹാസനെ തന്മായാദേവിയായ ജാനകിയോടും കൂടി സാനന്ദമിരുന്നരുളിയിടുന്ന നേരം പരമാനന്ദമൂർത്തി തിരുമുമ്പിലാമാറു ഭക്ത്യാ വന്ദിച്ചു നിൽക്കുന്നോരു ഭക്തനാം ജഗൽ പ്രാണനന്ദനൻ തന്നെ തൃക്കൺ പാർത്തു കാരുണ്യമൂർത്തി മന്ദഹാസവും പൂണ്ട് സീതയോടരുൾ ചെയ്തു. സുന്ദരരൂപേ ഹനുമാനെ നീ കണ്ടായല്ലി, നിന്നിലും എന്നിലുമുണ്ടെല്ലാ നേരവും ഇവൻ തന്നുള്ളിൽ അഭേദമായുള്ളൊരു ഭക്തിനാഥേ. ധന്യേ സന്തതം പരമാത്മജ്ഞാനത്തെയൊഴിച്ച് ഒന്നിലും ഒരു നേരമാശയുമില്ലയല്ലോ. നിർമ്മലനാത്മജ്ഞാനത്തിനിവൻ പാത്രമത്രേ നിർമ്മമൻ നിത്യബ്രഹ്മചാരികൾ മുമ്പനല്ലോ. കൽമഷവിവനേതുമില്ലെന്നു ധരിച്ചാലും തൻ മനോരഥത്തെ നീ നൽകിയിടണം മടിയാതെ. നമ്മുടെ തത്വം ഇവൻ അറിയിക്കണമിപ്പോൾ. ചിന്മയേ ജഗന്മയേ സന്മയേ മായാമയേ ബ്രഹ്മോപദേശത്തിനു ദുർലഭം പാത്രമിവൻ ബ്രഹ്മജ്ഞാനാർത്ഥികളിൽ ഉത്തമോത്തമനെടോ.